പ്രഭോഷണത്തിൻ്റെ സുഹൃത്തുക്കളെ, മാതാപിതാക്കളെ, അനുസരിമുള്ള കുഞ്ഞുമക്കളെ, സഭയിലെ തന്നെ ഏറ്റവും പ്രാചീനവും അതുപോലെ തന്നെ പ്രാധാന്യവുമുള്ള ഒരു പള്ളിക്കകത്താണ് നമ്മളെല്ലാവരും ഇപ്പോൾ ആയിരിക്കുന്നത്. ചരിത്രപരമായിട്ടും മറ്റ് കാരണങ്ങളാലും നമ്മളുടെ സഭയ്ക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കത്തോലിക്ക ക്രൈസ്തവ കേന്ദ്രമാണല്ലോ പ്രവചനാലയം. അവർ വലിയ ചാരിതാർത്ഥ്യത്തോടും ദൈവം തന്ന കൃപയില് നമ്മൾ സന്തോഷിച്ചുമാണ് ഇവിടെ വരുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ മടങ്ങിപ്പോയിട്ടുള്ളത്. നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നന്ദിയുള്ളവരായിരിക്കാം. ഇന്ന് നിങ്ങളോട് ഏതാനും നിമിഷങ്ങളിൽ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ ഒരു തിരുവചനത്തെക്കുറിച്ചുള്ള ഏതാനും ചിന്തകളാണ്. ശമരിയാക്കാരി സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട ആ അധ്യായത്തിലെ ഈശോയുടെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് എനിക്ക് കുടിക്കാൻ തരിക. ശമരിയാക്കാരി സ്ത്രീയോട് ഈശോ പറഞ്ഞതാണല്ലോ എനിക്ക് കുടിക്കാൻ തരിക. പരിശുദ്ധപിതാവ് വിശ്വാസവർഷം പ്രഖ്യാപിച്ചപ്പോൾ ഈ ശമരിയാക്കാരി സ്ത്രീയുടെ ആ ചിത്രമാണ് പിതാവിൻ്റെ പരിശുദ്ധപിതാവിൻ്റെ ശ്ലൈഹിക ലേഖനത്തിന് പ്രധാനമായിട്ടും കൊടുത്തത്. പാത്രവുമായിട്ട് വെള്ളം കോരാൻ വന്ന് നിൽക്കുന്ന ആ സ്ത്രീക്ക് ഈശോയാകുന്ന ഉറവിടത്തിൽ നിന്ന് നിറയെ ദൈവകൃപ കൊടുക്കണം. അതാണ് എല്ലാവർക്കും കൊടുക്കേണ്ടത്, ഓരോ വിശ്വാസിക്കും കിട്ടേണ്ടത് എന്നുള്ള ചിന്ത കൊടുക്കാൻ വേണ്ടിയാണ് പരിശുദ്ധപിതാവ് അപ്രകാരം ചെയ്തത്. ഈ ശമരിയാക്കാരി സ്ത്രീയെ കിണറ്റിന് കരയിൽ, യാക്കോബിന്റെ കിണറ്റിന് കരയിൽ വരുന്നതും അവർ തമ്മിലുള്ള വലിയ സംഭാഷണവും ഒക്കെ കുട്ടികൾക്ക് പോലും പരിചയമുള്ളതാണ്. അവിടെ ആ സ്ത്രീ ഉന്നയിക്കുന്ന ഒരു ചോദ്യം, നമ്മൾ തമ്മിൽ സമ്പർക്കം ഒന്നുമില്ലല്ലോ, ശമരിയാക്കാരും യഹൂദന്മാരും തമ്മിൽ പിണക്കമാണ്, നമ്മൾ തമ്മിൽ അടുപ്പമൊന്നുമില്ലല്ലോ, പിന്നെ വെള്ളം കുടിക്കാൻ തരാൻ പറയുന്നതിന്റെ കാര്യം എന്താണ്? ആ സ്ത്രീ ഒരു വലിയ സാമൂഹ്യ പ്രശ്നം കർത്താവിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ വലിയ പിണക്കത്തിൽ നിൽക്കുന്ന രണ്ട് സമുദായങ്ങൾ തമ്മിൽ ഞാനൊരു സ്ത്രീയെ എന്നോട് വന്ന് കുടിക്കാൻ കഴിയുക എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള ഒരു പ്രതികരണം ആ സ്ത്രീയെ കൊടുക്കുകയാണ്. അവരുടെ തമ്മിലുള്ള സംഭാഷണം മുമ്പോട്ട് പോയപ്പോൾ ഈശോ അവളോട് പറഞ്ഞൊരു കാര്യം, നിനക്ക് 5 ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവൻ നിന്റെ ഭർത്താവല്ല. പലപ്പോഴും ഈ സുവിശേഷ ഭാഗം വിശദീകരിക്കുമ്പോൾ ഈ സ്ത്രീയുടെ അധാർമികമായ പെരുമാറ്റത്തെക്കുറിച്ചും അങ്ങനെ പരിചയത്തിനൊക്കെ കീഴ്പ്പെട്ട് ലോകത്തിന് കീഴ്പ്പെട്ട് തിന്മയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്, ആ സ്ത്രീയെ മനഃശാന്തിപ്പെടുത്തി എന്ന് ബാഹ്യമായ അർത്ഥത്തിൽ പലപ്പോഴും നമ്മൾ ഈ തിരുവചന ഭാഗത്തെ വായിക്കാറുണ്ട്, വ്യാഖ്യാനിക്കാറുണ്ട്. അങ്ങനെയുള്ള ചിന്തകൾക്ക് പ്രസക്തി ഇല്ല എന്നും ഞാൻ പറയുന്നില്ല. ഞാൻ നിങ്ങളോട് ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് തരാൻ ഉദ്ദേശിക്കുന്ന ഒരു ചിന്ത അല്പം വ്യത്യസ്തമായ ഒന്നാണ്. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോൾ ഉള്ളവൻ നിന്റെ ശരിയായ ഭർത്താവല്ല എന്ന് കർത്താവ് ഈ സ്ത്രീയോട് പറഞ്ഞപ്പോൾ അതിന് ഉത്തരമായിട്ട് അവളൊരു ദൈവശാസ്ത്ര വിശ്വാസപരമായ ഒരു വിഷയമാണ് ഈശോയ്ക്ക് കൊടുക്കുന്നത്.
അവിടെയാണ് നമ്മൾ ആ സുവിശേഷത്തെ ശരിക്ക് വായിച്ചെടുക്കേണ്ടത് എന്ന് ഞാൻ കരുതുകയാണ്. ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങളുടെ പിതാക്കന്മാര് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഗെരസീം മലയിൽ ആരാധന നടത്തണം, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും പറയുന്നു ജെറൂസലത്ത് പോയി ആരാധന നടത്തണം. ഇതാണ് ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാരുണ്ട്, ഇപ്പോൾ നീ അതിലും മോശമായിട്ടാണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആ സ്ത്രീ കൊടുത്ത ഉത്തരമാണ്, കർത്താവ് പറഞ്ഞ ആ വാക്കിൻ്റെ ഉത്തരമാണ് പെട്ടെന്ന് നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ പിതാക്കന്മാര്, ആ സ്ത്രീയുടെ ആ ഒരു അവബോധം നോക്കുക, അവള് പിതാക്കന്മാരെ പിടിച്ച് അവളുടെ ആരാധനയെ കുറിച്ച് പറയുകയാണ്. ഈ സമരിറ്റൻസ് മോശയുടെ ആദ്യത്തെ 5 പുസ്തകങ്ങൾ മാത്രമേ വേദപുസ്തകമായിട്ട് കരുതിയിട്ടുള്ളൂ, പഞ്ചഗ്രന്ഥികൾ, അതിനപ്പുറത്തുള്ള പഴയ നിയമം ഒന്നും അവര് പരിഗണനയ്ക്കെടുക്കുന്നതല്ല. ആ സ്ത്രീ പറയുകയാണ്, ഞങ്ങളുടെ പിതാക്കന്മാര് ഞങ്ങളെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്, അത് ഈ ഗെരസീം മലയുടെ മുകളിൽ പോയി പ്രാർത്ഥിക്കണം. അവിടെ അബ്രാഹം പോയിരുന്നു, നോഹ പോയിരുന്നു, പരിശുദ്ധമായ മലയാണ്, ദൈവത്തിൻ്റെ വെളിപാടുള്ള മലയാണ്. അതിനെക്കുറിച്ച് മിശിഹ എന്ന് പറയുന്ന വ്യക്തി വരുമ്പോൾ എല്ലാം വ്യക്തമാക്കി തരും എന്നും ഞങ്ങൾ കരുതുന്നു. ഒരു പാപിനിയായ സ്ത്രീയും ഇത് പറയുകയില്ല. ഒരു ചരിത്രകാരനും നല്ല അവഗാഹമുള്ളവനല്ലെങ്കിൽ ഇത് പറയാൻ പറ്റുകയില്ല. ഈ പിതാക്കന്മാരുടെ പാരമ്പര്യവും ഗെരസീം മലയുടെ പ്രത്യേകതയും, അവർ മിശിഹായെ പ്രതീക്ഷിച്ചിരിക്കുന്നു, മിശിഹ വരുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരും എന്നുള്ള ആ പറച്ചിലുമെല്ലാം അവിടെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ പ്രാവീണ്യമുള്ള യഹൂദവിശ്വാസത്തെക്കുറിച്ചും സമറിയക്കാരുടെ വിശ്വാസത്തെക്കുറിച്ചും വളരെയേറെ പ്രാവീണ്യമുള്ള ഒരു സ്ത്രീയുടെ മനസ്സാണ് നമ്മളിവിടെ കാണുന്നത്. ആ കുടിവെള്ള തർക്കത്തെക്കുറിച്ച്, സമുദായ തർക്കത്തെക്കുറിച്ച്, സോഷ്യൽ ഈവിളിനെ കുറിച്ച് ഒക്കെ പറഞ്ഞ് ആ സ്ത്രീ കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റവും ഗഹനമായ വിശ്വാസത്തിൻ്റെ വിഷയം ഇട്ട് കൊടുത്ത് സംസാരിപ്പിക്കുകയാണ്. അങ്ങനെ ആ സംഭാഷണത്തിലൂടെ ഈ സ്ത്രീയെ കർത്താവും അഗാധമായ ആഴങ്ങളിലേക്ക്, അധ്യാത്മികതയിലേക്ക് കൊണ്ടുപോയി. ഈശോ അപ്പോൾ കൊടുത്ത ഉത്തരം എന്താണ്? യഥാർത്ഥ ആരാധകര് മലകൾ അന്വേഷിച്ച് ഓടുകയല്ല, അവർ സത്യത്തിലും അരൂപിയിലും പിതാവിനെ ആരാധിക്കുന്നു. സത്യം ഈശോയാണ്, അരൂപി റുഹാദക്കുദിശായാണ്. സത്യത്തിലും അരൂപിയിലും പിതാവിനെ ആരാധിക്കുന്നവരാണ് യഥാർത്ഥ ആരാധകര്. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് അവളെ കർത്താവ് പഠിപ്പിക്കുകയാണ്. ആ സ്ത്രീയുടെ ആ ചോദ്യം ഈ സമരിറ്റൻസും യഹൂദന്മാരും തമ്മിലുള്ള വഴക്കും ചേരിതിരിവും സാമൂഹ്യമായിട്ടുള്ള ആ തിന്മകളുമെല്ലാം മാറ്റിക്കളഞ്ഞ് ഈശോ പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് അവളെ പഠിപ്പിക്കുകയാണ്. നമ്മളിത് കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ സമരിറ്റൻ പഞ്ചഗ്രന്ഥിയോട് അവള് കർത്താവിനെ കൂട്ടിച്ചേർത്തു. അപ്പോഴെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി, ഈശോ വരുമ്പോഴെല്ലാം ഞങ്ങളെ പഠിപ്പിക്കും എന്ന് സമറിയക്കാരും വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, ആരാധന നടത്തേണ്ടത് ഇങ്ങനെയാണ്, അത് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞു. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞാനാണ് യഥാർത്ഥത്തിൽ ആരാധനയുടെ കാതല്. സത്യത്തിലാണ് പിതാവിനെ ആരാധിക്കേണ്ടത്, സത്യവചനമായ എന്നിലൂടെയാണ്. അത് കേട്ടപ്പോൾ ആ സമരിയക്കാരി സ്ത്രീ ചെയ്ത കാര്യം, അവൾ ആ കുടം അവിടെ ഇട്ടിട്ട് പട്ടണത്തിലേക്ക് ഓടി. ഒന്നോർത്ത് നോക്കുക, അവൾ ആ കുടം ആ കിണറ്റിൻകരയിൽ ഇട്ടിട്ട്, സ്ലീഹന്മാരതാണല്ലോ ചെയ്തത്, വഞ്ചി ഉപേക്ഷിച്ചു, വള്ളം ഉപേക്ഷിച്ചു, അപ്പനെ ഉപേക്ഷിച്ചു, എല്ലാം കളഞ്ഞു. അവരും ഇത് തന്നെയാണ് ചെയ്തത്, എല്ലാം അവിടെ ഇട്ടിട്ട് അവർ പോയി. ഈ സ്ത്രീ ഉപേക്ഷിക്കുന്ന ആ കുടം അവളുടെ പഴയ വിചാരങ്ങള്,
പഴയ ആചാരങ്ങള്, സമറിയാക്കാരുടെ പ്രതിബദ്ധതകള്, അതിനെയെല്ലാം പൂർത്തീകരിക്കുവാനായിട്ട് ആ ഖാലിയായ കുടം അവിടെ ഇട്ടിട്ട് അവിടെ ഒരു മിഷണറി യാത്ര നടത്തുകയാണ്. നമ്മുടെ ഈ കുറവലങ്ങാട് നോക്കി എത്രയോ മിഷണറി അച്ഛന്മാരുണ്ട്. ഇത് പ്രസംഗിക്കാൻ പോയതാണ്. ഈശോയാണ് നമ്മുടെ ശൂന്യമായ കുടങ്ങൾ, ഹൃദയങ്ങൾ നിറയ്ക്കുന്നത് എന്ന് പറയാൻ പോയതാണ്. ആ സ്ത്രീ പട്ടണത്തിലേക്ക് ഓടി അവരെ ആ സമരിട്ടൻ പണ്ഡിതന്മാരെ എല്ലാം വിളിച്ചുകൊണ്ടുവന്ന് കർത്താവുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെട്ട് ആ വലിയ ഈശോയിലുള്ള സഭയിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരികയാണ്. ആ സ്ത്രീ നല്ല പക്വതയുള്ള ഒരു ശിഷ്യയായി, എം മെച്വർ ഡിസൈപ്പിൾഷിപ്പിലേക്ക് അവിടെ കടന്നു വന്നു. നമ്മളൊന്ന് വിചാരിക്കണം, ആ സ്ത്രീ അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ മതപരമായ സാംസ്കാരികമായ വിഷയങ്ങളെ ഒക്കെ എടുത്ത് കർത്താവിൻ്റെ മുമ്പിൽ എറിഞ്ഞിട്ട് കൊടുത്തിട്ട് അതിനെല്ലാം പരിഹാരം കാണുകയാണ്. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ്റെ സുവിശേഷം സ്ത്രീകളുടെ സുവിശേഷം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് തന്നെ. പാപിനിയായ സ്ത്രീ, സമറിയാക്കാരി, ഭർത്താവ്, മറിയം, ഭക്ത സ്ത്രീകൾ, ഈശോയുടെ അമ്മ, ആ സുവിശേഷം മുഴുവൻ അതാണ്, സ്ത്രീകളുടെ സുവിശേഷം. സുവിശേഷത്തിലെ സ്ത്രീകൾ മാത്രമല്ല, ആ സ്ത്രീകളാണ് സുവിശേഷം ലോകത്തിന് കൊടുക്കുന്നത്. പരിശുദ്ധ അമ്മയെ പോലെ മിഷണറി യാത്ര എലിസബത്തിനെ കാണാൻ പോയതുപോലെ ഇവള് കുടം ഉപേക്ഷിച്ച് പട്ടണത്തിലേക്ക് ഓടി ആ പണ്ഡിതന്മാരെ എല്ലാം കൊണ്ടുവന്നു. ഈ യാത്രയാണ്, ഈ അപ്പസ്തോലിക യാത്രയാണ് ഓരോ വിശ്വാസിയും നടത്തേണ്ടത്. നമ്മളുടെ ഹൃദയം നിറയ്ക്കണമെങ്കിൽ ഈശോയോടുള്ള സംഭാഷണം, ഈശോയെ കേൾക്കണം, ആരാധനയെക്കുറിച്ച്, ദൈവപിതാവിനെ കുറിച്ചൊക്കെ ഈശോ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയം നിറയുന്നത്. ഹൃദയം നിറയുമ്പോൾ നമുക്ക് ഓടാതിരിക്കാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല, മിഷണറി ദൗത്യം നിറവേറ്റാതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ കൊടുക്കുന്നതാണ് വിശ്വാസം. അടുത്തിരിക്കുന്നവനെ ജ്വലിപ്പിക്കുന്നതാണ് വിശ്വാസം എന്ന് പാപ്പ എമിരിത്തൂസ് പറഞ്ഞത് നമുക്ക് ഓർക്കാം. ഞാൻ സമയപരിമിതി കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സ്ത്രീയുടെ അഗാധമായ ആ ദൈവവിചാരവും ഈശോയോടുള്ള അടുപ്പവും അതുവഴി അവള് ആ സമൂഹത്തെ മാറ്റിയെടുക്കുന്ന ഒരു സോഷ്യൽ ക്രിട്ടിക്കായിട്ട് നിന്നുകൊണ്ട് അവിടെയുള്ള അനാചാരങ്ങളെല്ലാം മാറ്റിയെടുക്കുന്ന കാര്യവും നമുക്ക് പ്രത്യേകമായിട്ട് മനസ്സിൽ സൂക്ഷിക്കാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ വലിയ ബൃഹത്തായ ദേവാലയം നിറഞ്ഞ് കവിഞ്ഞ് പ്രവലങ്ങാടുകാർ വചനം കേൾക്കാൻ വേണ്ടി ഈ സന്ധ്യയിൽ ഇവിടെ ഒരുമിച്ചുകൂടി. നമ്മളുടെ കടമയാണത്, നമ്മളുടെ ഉത്തരവാദിത്വമാണത്, നമ്മുടെ പൈതൃകമാണത്. അത് നിങ്ങൾ ഒരിക്കൽ കൂടി തിരിച്ചറിയുന്നു എന്ന് കാണുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇതിന് നേതൃത്വം നൽകിയ പ്രിയ ബഹുമാനപ്പെട്ട ഡിയാരിസിനെ വളരെ പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുന്നു. അച്ഛൻ്റെയും അച്ഛൻ്റെ സഹപ്രവർത്തകരായ എസ് എൽ ജി അച്ഛന്മാരുടെയും അജപാലനപരമായ ശുശ്രൂഷയുടെ ഫലമാണ് ഈ നിറഞ്ഞു നിൽക്കുന്ന പള്ളി എന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം. അൽഫോൻസാമിയോട് നമുക്ക് പ്രാർത്ഥിക്കാം, മാറ്റപ്പെട്ട കുഞ്ഞച്ഛനോട് പ്രാർത്ഥിക്കാം. ഈ കുറവലങ്ങാട്ടെ എല്ലാ പ്രഗത്ഭരായ നമ്മളുടെ ആചാര്യന്മാരെ നമുക്ക് ഓർക്കാം. പ്രക്രിയാക്കുവാന്മാരും നിധീരിക്കൽ മാണിച്ചനും ഇതെല്ലാം നമുക്ക് നമ്മുടെ ആദ്യത്തെ യഥാർത്ഥമായ എല്ലാം എത്രയോ വലിയ ശബ്ദത്താണ് നമ്മുടെ ഈ ഇടവകയും അതിൻ്റെ പൈതൃകവും പ്രാർത്ഥിച്ചാണ്ടി എത്ര അതിൻ്റെ കാര്യവുമില്ല. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. അവരെയൊക്കെ നമുക്ക് ഓർത്ത് കിട്ടാവുന്നു. നന്ദി പറയാം. ഈശോയുടെ ആശീർവാദത്തിനായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.